me. Taka taka ta taka dimi. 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 Hello, hello, hello. Welcome back again to a yet another rocking show on Rosebowl. I'm sure we entertained you well yesterday. Today we're going to do that little entertainment stuff tonight. And let me introduce you again. You know these guys, Bennett and the band. Hi guys. You're my favorite band. I am extremely proud today to introduce our guest for today evening. When I met him, he really looked a man at peace. He is a stalwart singer, and he really impressed me with his personality. Please let me and Rosebowl welcome Kavalam Sreekumar. Welcome, sir. And this is our famous Bennett and the band. Yeah, I mean, I know. It's Bennett. Josie. Hello. Kannan. Deya. And that's Sunil. Hello. And his baby's out there. Sunil. You can have a seat for a chat session. All right, sir. I mentioned that you looked a man at peace. Are you spiritually inclined? Are you into meditation? Not really. But I think, as in the case of all artists, when you are on stage, I think you get a kind of energy. Okay. So that makes you... Yeah. Peaceful. It's more of a vibe. It's a good vibe that, you know, is engulfed around a singer. Yeah. Which is very necessary, basically, and especially for you because you are into devotional songs and folk songs. Can you just say a few things about that too? Folk songs, I mean, that culture, that kind of songs I have been listening from my childhood. Okay. So naturally, it is in my mind. Yeah. Need not be necessarily a particular kind of folk song. Yeah. But that culture, I think many of the poems yeah. I used to sing, I used to compose. Okay. That was out of necessity. Some chala serials, chala shows, okay. Chala dramas. Okay. So angane oru opportunity enikku kittirundu. All right. So ee oru culture folk culture ulladu kondu adu valare easy aayirunnu enikku adu compose cheyanokke valare easy aayirunnu appo angane aa oru feel ulla songs paadumbulum compose cheyumbulokke we get oru pratheka oru energy we feel maybe aa oru energy aanu nammal eppozhum oru which keeps us calm yeah. and peaceful. Sir, you talked about energy and good vibes. So I hope today evening we are going to see some energy and great vibes out here with the band. Sure. Yana Bennettum Kannanum Josim pole great artists aayittu valare kaalam aayittulla ente aagrahamaanu to fuse with them, great. To jam with them. That is a good word, fuse. Njangalde aagrahamaanu. Oh,
In this song, it was absolutely amazing. And Bennett and the band, I have a definition for you today. You are the heartbeat to music.
amazing the way you blended with the music, with his singing and everything. Bravo, thanks to you. And Sunil, you've been my favorite today. I think Bennett, the first time on a folk ee oru atmosphere la paadunu. We have India la namaku Punjabi folk songs undu alle, Bhojpuri angane pala folk songs undu. നമുക്ക് നമ്മുടെ ഫോക്ക് സോങ്സ് ഈ രൂപത്തിൽ ഒരിക്കലും പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതെ അതെ, പലപ്പോഴും നല്ലപോലെ ഫോക്ക് സോങ് പാടുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഫോക്ക് സോങ് നമ്മളിപ്പം കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനുഷ്യൻ്റെ ഉള്ളിൽ കയറണമല്ലോ. ഫോക്ക് അതേപോലെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്നാൽ പോലും നമുക്ക് പല, ഞാനിപ്പോൾ പല എൻ്റെ എക്സ്പീരിയൻസ് പല ഗാനമേളകൾ, ഇപ്പോൾ കുട്ടപ്പഞ്ചേട്ടനെ പോലുള്ള ആൾക്കാർ ഒരു മൂന്നാല് മെലഡി കഴിഞ്ഞിട്ട് പുള്ളി പാടുകയാണെങ്കിൽ പിന്നെ ഒരു മെലഡിയും അവിടെ ഏൽക്കൂല. അതെ അതെ, ആൾക്കാർ ഭയങ്കര തുള്ളലും. അപ്പൊ ഈ ഫോക്കിന്റെ പവർ എന്ന് പറയുന്നത് ഭയങ്കര അസാധ്യമാണ്. ഭയങ്കര ഫീലുള്ള ഫാസ്റ്റ് ആയിട്ടുള്ള ഫോക്കോ അല്ലെങ്കിൽ ഈവൻ മെലഡി പോലുള്ള, ഇപ്പം ഞാൻ വളരെ പണ്ട് ഒരു ഫോക്ക് മെലഡി ടൈപ്പിലെ ഒരു സാധനം 20 വർഷം മുമ്പ് കമ്പോസ് ചെയ്ത ഒരു പുറപ്പാട് എന്ന് പറഞ്ഞ ഒരു ചിത്രത്തിന് വേണ്ടി, വടക്കത്തി പെണ്ണാളെ എന്ന് പറഞ്ഞൊരു പാട്ട്. ഇറ്റ്സ് എ സാഡ് സോങ്. ഓക്കെ, താറാവുകാരൻ്റെ സങ്കടം എന്ന് പറയാം. അതൊരു പെണ്ണിനെ നോക്കി ഒരു വൺ വേ ലൈൻ, ഒരു വൺ വേ ട്രാഫിക്കിലെ ഒരു പ്രേമം. ഈ കൊയ്ത്തിന് ആൾക്കാർ പെണ്ണുങ്ങൾ വരുമ്പോൾ ആ ഒരു പെൺകുട്ടിയെ നോക്കി ഒരു താറാവുകാരൻ്റെ ഒരു പ്രേമമാണ്. പിറ്റേ അതേ വർഷം, പിന്നെ പിറ്റേ വർഷം ഈ കൊയ്ത്തിന് ഇവർ വരുമ്പോൾ, പെൺകുട്ടികൾ വരുമ്പോഴത്തേക്കും വീണ്ടും ഈ താറാവുകാരൻ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ് ആ ഒരു മുഖത്തിന് വേണ്ടി, ആ ഒരു മുഖം കാണാൻ വേണ്ടി. പക്ഷെ ആ കുട്ടി കാണുന്നില്ല. അപ്പം അങ്ങനെ ഒരു തേങ്ങലാണ് വോയിസിൽ, ആ ഒരു സങ്കടമാണ് ഈ ഇത്തരം ഒരു പാട്ട് കമ്പോസ് ചെയ്യാൻ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് തുടങ്ങി. വളരെ ബുദ്ധിമുട്ടാണ് വെസ്റ്റേൺ ആക്കാനല്ലേ. അതെ, ഈവൻ ഫോക്ക് ഹാസ് എ ലിമിറ്റേഷൻ. ചില മൈനർ നോട്ട്സ് ഒക്കെ ഇപ്പം ഇത്തരം ചില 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 നോട്ട്സിൽ കൂടെ പോകാം. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇപ്പം ഏത് രാഗവും ഒരു ഫോക്ക് ടൈപ്പ് ആക്കാൻ പറ്റും. ചില രാഗങ്ങളൊക്കെ ആക്കാൻ പറ്റും, തോടി അതുപോലുള്ള ചില രാഗങ്ങൾ ഫോക്ക് ടൈപ്പ് ആക്കാൻ പറ്റും. ഇതെല്ലാം ഒരു കൾച്ചറാണ്. എനിക്ക് തോന്നുന്നിപ്പോൾ ഒരു ഫോക്ക് മാത്രം അറിയാവുന്ന ഒരാൾ ക്ലാസിക്കൽ ടൈപ്പ് ഒരെണ്ണം ആ ഫോക്ക് ആർട്ടിസ്റ്റിനെ പഠിപ്പിച്ചാൽ തീർച്ചയായിട്ടും അയാൾ പാടുന്ന, അയാളുടെ തൊണ്ടയിൽ നിന്ന് വരുന്ന ആ ഒരു സംഭവം തീർച്ചയായിട്ടും ആ ഫോക്ക് ഒരു ടെൻജ് കാണും. കറക്റ്റ്. അപ്പോൾ ഇതിന് രാഗമൊന്നും ഒരു പ്രശ്നമല്ല. അതെ അതെ, ആ ഒരു സംസ്കാരമാണ് ഫോക്ക് കൾച്ചറിൽ വളർന്ന ഒരാൾ കൊണ്ട് ക്ലാസിക്കൽ ടൈപ്പ് പാടിച്ചാലും ഫോക്കേ വരുള്ളൂ. ഉദാഹരണത്തിന് നമ്മുടെ പ്രസിദ്ധനായ നമ്മുടെ മണി, കലാഭവൻ മണി കൊണ്ട് പാടിച്ചാൽ, കാരണം എത്ര ആ ഒരു ഉള്ളിൽ കിടക്കുന്ന കൾച്ചർ എന്നൊരു ഫോക്കാണ്. എന്ത് പാടിയാലും ഫോക്ക് ആകും. അതെ, ആ കൾച്ചറാണ് സിംഗറിന് ഫോക്ക് പാടാനായിട്ട് ഉണ്ടാകേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് ഈ ഒരു മെലഡി ഒന്ന് ജി തരൂ. Yeah.
നമ്മളെ ഉണർത്തും, നമ്മുടെ ഉള്ളിലുള്ള ഈ സ്വത്വത്തിനെ ഉണർത്തുക എന്നുള്ളതാണ്. കാരണം പണ്ട് ഇപ്പം ഈ ഫോക്ക് ഉണ്ടായത് എങ്ങനെയാ, മനുഷ്യൻ പാടത്ത് ഉയർത്ത് പണി ചെയ്യുമ്പോൾ അവന്റെ മനസ്സിൽ തോന്നിയ ചില സിമ്പിൾ ആയിട്ടുള്ള ലൈൻസ് ആണ് അല്ലെ, സിമ്പിൾ ഈണങ്ങളും അവൻ അപ്പോ സമയത്തുണ്ടാക്കുന്ന ചില ലൈൻസും ഒക്കെ ആണ് അപ്പോൾ സംഭവിക്കുന്ന. ഇത് നമ്മുടെ നമ്മുടെ സംഗീതത്തിൽ ഒരു പക്ഷേ ഒരു മിസ് ചെയ്യുന്ന ഒരു എലിമെന്റ് ആണെന്ന് തോന്നുന്നു അല്ലേ, യങ്സ്റ്റേഴ്സ് മിസ് ചെയ്യുന്നൊരു സംഗതി. തീർച്ചയായിട്ടും ഇത്തരം ഒരു സിംപ്ലിസിറ്റി, ഫോക്കിന്റെ സിംപ്ലിസിറ്റി, എനി സോങ് ഷുഡ് ബി സിമ്പിൾ അല്ലേ. This is the first time actually I have heard a folk song live. What do you have to say about to the youngsters today? I mean, what can you tell them about folk song in brief that they could actually appreciate it? Because this is so overpowering. I got so emotional over here. And what can you tell the youngsters folk songs are about? Are they a theme? They're in a poetic form, definitely. But do they say a story in a romantic form, in, you know... How can you tell them to appreciate folk songs, that they could start listening to it? That's very difficult, because for any song, I mean any
മ്യൂസിക് യു ഷുഡ് ലിസൺ ഫസ്റ്റ്. ഇപ്പോൾ ക്ലാസിക്കലിനെ സംബന്ധിച്ചിടത്തോളം ഇഫ് യു വാണ്ട് ടു ഗെറ്റ് ദാറ്റ് ഫീൽ, അല്ലെങ്കിൽ ഒരു ഒരു മ്യൂസിക് സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം യു ഷുഡ് ലിസൺ മോർ, ലീവ് അലോൺ ദ ഓർഡിനറി ലിസണേഴ്സ്. ബട്ട് ഒരു മ്യൂസിക് സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചോളം ഇഫ് യു വാണ്ട് ടു ഇംപ്രൂവ് യു ഷുഡ് ലിസൺ മോർ ആൻഡ് മോർ ഗുഡ് മ്യൂസിക്, വെദർ ഇറ്റ് ഈസ് ക്ലാസിക്കൽ, ഫോക്ക്, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മ്യൂസിക്. ബട്ട് പ്രോബ്ലം ഈസ് ഫോക്ക് നമുക്കിപ്പം നമ്മുടെ ഇവിടെ ഫോക്ക്, റിയൽ ഫോക്ക് നമ്മൾ അധികം കേൾക്കാൻ ഉള്ള ഓപ്പർച്യൂണിറ്റി കുറവാണ്. അതെ അല്ലേ? ഇത് ഇതേപോലെ ഫ്യൂസ് ചെയ്താൽ കുറച്ചും കൂടി അല്ലേ ആക്ച്വലി ഇതുപോലെ ജാമിങ് അല്ല, ടൈം എടുത്ത് അറേഞ്ച് ചെയ്ത് ഹാർമണൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്ര ആൽബംസ് എനിക്ക് തോന്നുന്നു ഇവിടെ തീരെ ഇല്ല. ഞാനിത് പണ്ട് ഇറക്കിയ ഒരു ആൽബത്തിൽ ഉൾപ്പെട്ട പാട്ട് 20 years ബാക്ക് ഇത് ഇത്തരം പാട്ടുകൾ ചേർത്തൊരു ആൽബം ചെയ്തു അന്ന് ഈ 4-track പണ്ട് കാലത്ത് ചെയ്തതാണ്. അതിൽ ഒരു അഞ്ചാറ് പാട്ടുകളുണ്ട്. അത് ഇപ്പോഴും അതിൻ്റെ വേണ്ടി പലരും അന്വേഷിച്ച് നടക്കാറുണ്ട്. ആ പാട്ടുകൾ ഇപ്പം കറുകറ കാർമുകൾ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. സീട്ട് കറുകറ കാർമുകിൽ കൊമ്പനാര പുറത്തേറി ജിഗിജിഗിതക്കം തൈതൈ ജിഗിജിഗിതക്കം തൈതൈ ജിഗിജിഗിതക്കം തൈ ജിഗിജിഗിതക്കം തൈ ജിഗിജിഗിതക്കം തൈ കർക്കിടകത്തേവരേ കർക്കിടകത്തേവരേ തുടം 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 with music, you were smiling and getting involved yourself. Amazing. Have you studied since which age have you started your music studying and career? I started learning Carnatic music at the age of 5, but I know those days nammale parents nirbandhiche
ടേസ്റ്റ് കണ്ടിട്ട് നിർബന്ധിച്ച് പഠിപ്പിക്കും. ബട്ട് നൗ ഡേയ്സ് ഐ കാൻ്റ് ടീച്ച് മൈ സൺ മ്യൂസിക്. And why? I mean, he learns, he is studying Western piano. Okay. My daughter is learning Western violin. Amazing. But I think we should not insist our children. Exactly, yeah. Nowadays we can't. Yeah. But I was fortunate, I was brought into music. Music. And then slowly I started listening different types of music. Okay. Weekly we had a lot of folk music collection. All right. So then Hindustani I used to listen. My thevanoru ambition nu paranjathu kochile I was thevanoru Hindustani sangeethathol I was already Hindustani adu padikkan sadichilla ennulla oru velliya dukham enikku undu. I used to listen but adine padikkanulla opportunity I didn't get. And you've performed on stage too abroad. Yeah. And how's the response been? I mean, there are, it's an absolute cosmopolitan audience when you've performed abroad. But in countries like Gulf countries. Yeah. Bahrain, for example, I recently had a concert. Okay. It was connected with this Navaratri festival. All right. So 2 days I had a program. One day it was a classical concert. Okay. The second day it was light songs. Amazing. Plus some folk songs. That was more interesting because chela light songs ipo palaye light songs undu ghanashyama sandhya hrudayam polulla alle poomundum tholattittu idakke adhu oru kekkumbo oru nostalgic feeling aanu. Yeah. Avada velilulla malayalikalukku adu kekkumbo valare oru nostalgic feeling aanu pandu kaalathu കേട്ടിട്ടുള്ള റേഡിയോ കൂടി കേട്ടിട്ടുള്ള ലൈറ്റ് സോങ്സ്. ഇറ്റ്സ് ലൈക്ക് വി ഹാവ് ട്രാൻസ് മ്യൂസിക്. വി സേ വി ഗോ ഇൻടു ട്രാൻസ്. ദിസ് ഈസ് കൈൻഡ് ഓഫ് യു നോ ഇറ്റ് ടേക്സ് us ടു എ ഡിഫറെന്റ് വേൾഡ് ഇൻടു എ ട്രാൻസ് വേൾഡ്. നമുക്ക് വി ഹാവ് ഐ മീൻ സൂഫി സംഗീതം ഉണ്ട് അല്ലേ. ഐ ഹാവ് ഹേർഡ് സൂഫി സോങ്സ് ആൻഡ് കൈൻഡ് ഓഫ് ഐ തിങ്ക് വി ഹാവ് നോട്ട് ഡെവലപ്ഡ് ലൈക്ക് ദാറ്റ്. ദാറ്റ് യാ. കാവൻജി, ഡു യു നോ എനി സൂഫി സോങ്സ്? ഐ ഡോ നോ. ബട്ട് യു ഹാവ് ലേൺഡ് ഹിന്ദുസ്ഥാനി, റൈറ്റ്? നോ നോ. I wanted to learn. You sing a lot. Maybe adoru endha parayunnu namukku adinodulla liking undayirikkam namukku adu thonnu angane namukku ippa ashurthi hindustani sangeethile inde avaru avaru koodathil ee endha parayunnu ashurthi kodulla layam adu valare adhyam koodulana oru pakshe oru oru saa ennu parayunna swaram thanne anavadhi varshangalu എന്ന് പറഞ്ഞ സ്വരം തന്നെ വളരെയധികം വർഷങ്ങൾ ഒരു സ്റ്റുഡൻറ്റിനെ കൊണ്ട് പാടിക്കും. അത് ഉറച്ചിട്ട് വേണമല്ലോ അടുത്തത്. അപ്പം നമ്മുടെ രീതി അങ്ങനെയല്ല. അധികം പൈസ എത്രയും പെട്ടെന്ന് പഠിപ്പിച്ച് തീർക്കാമോ, ബേസിക് ലെസൺസ് വളരെ പെട്ടെന്ന് പഠിപ്പിക്കുക, എന്നിട്ട് നേരെ അങ്ങ് കീർത്തനം അതിലേക്ക് കയറുക. പക്ഷേ ഒരു ഒരു കെട്ടിടത്തിന് ഒരു അടിത്തറ വേണമല്ലോ. എന്നിട്ടൊരു സിനിമ പാട്ട്, അത് പാട്ട് അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ചാൻസ് എനിക്കൊന്ന് ആസ്വദിക്കുന്നില്ല. That's the end of studies. സിനിമയിലെ ഒരു ചാൻസ്. പിന്നീട് ഒരിക്കലും പഠിക്കാനും പറ്റില്ല. കുറച്ച് നമ്മൾ പേരൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു കാലത്ത് നമ്മൾക്ക് വീണ്ടും നമുക്ക് പഠിക്കാനായിട്ട് തോന്നും. പക്ഷേ നമുക്ക് അഷ്ടപതികൾ ധാരാളം പാടാറുണ്ട്. അഷ്ടപതി ഇറ്റ്സ് എ ലവ് പോയം. ജയദേവരുടെ ബംഗാളില് ജയദേവരുടെ അഷ്ടപതി, അദ്ദേഹം കൃഷ്ണനെയും രാധയും പറ്റിയുള്ള അവരുടെ എന്താ പറയണ്ട കേളികൾ, അതിനെപ്പറ്റി വളരെ ഉദാത്തമായി വർണ്ണിച്ചിട്ടുള്ള കവിതകളാണ്, സോങ്സാണ്. അത് ബംഗാൾ കഴിഞ്ഞ പിന്നെ കേരളത്തിലാണ് അത് വന്നിരിക്കുന്നത്, പദാർത്ഥത്തിലുള്ളത്. അപ്പം അതിൽ നമുക്ക് ഒരെണ്ണം പാടി നോക്കാം. പനി
സാവിത്രി എന്നാണ് രാഗത്തിന്റെ പേര്. ബട്ട് ജോഗ്, തിലങ്ക്, സാവിത്രി ഇതെല്ലാം ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. Thank you.
was amazing. How did you like this combination? It was the first time experience. I think I have learned classical. You have learned Western. Fusing, I think we have to forget what we have learned. Yeah. We have to unlearn whatever we have learned. Yes, correct. Nothing. നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്നും ഇവിടെ ബട്ട് ദാറ്റ് ട്രെയിനിങ് ഈസ് എസൻഷ്യൽ ബട്ട് ദിസ് ഈസ് എ സെപ്പറേറ്റ് ഒരു ഭയങ്കര ഒരു ഡിഫറെന്റ് ഫീലിംഗ് ആണ് എക്സ്റ്റംപററി യാതൊരു ഇൻഹിബിഷനും ഇല്ല അല്ലേ നമ്മൾ പഠിച്ച കാര്യങ്ങളെ പറ്റും നമ്മൾ അത് തന്നെ ഇവിടെ പ്രവർത്തിക്കും അത് തന്നെ ഇവിടെ കാണിച്ചിരിക്കും എന്നുള്ള യാതൊരു റിജിഡ് ആയിട്ടുള്ള യാതൊരു ഫീലിംഗും ഇല്ല ഇവിടെ വി ആർ ജസ്റ്റ് ഫ്രീ ജസ്റ്റ് ജാമിംഗ് Well, I must thank you, and we all, in fact, must thank you because you've given us an education today, and you've created an interest in us. I should thank you. I hope you've enjoyed the wonderful show today. Wonderful artists, Bennett and band. Yeah, all of them. നമ്മള് നേരത്തെ പലപ്പോഴും കണ്ടിട്ടുണ്ട് പക്ഷേ ഇങ്ങനെ ഒരു വേദിയിൽ ഒരിക്കലും നമ്മൾ കൂടിയിട്ടില്ല. As individuals, we have met many times. This is the first time. എനിക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു നിങ്ങളുമായിട്ടുള്ള ഒരു യു മേഡ് എ കണക്ഷൻ ഗൈസ് ഓൾ റൈറ്റ് നൗ വി മസ്റ്റ് കൺക്ലൂഡ് ദിസ് പ്രോഗ്രാം ഐ എം ഷുവർ ഇറ്റ്സ് ബ്രോട്ട് അസ് ഓൾ ഇൻ ടു അൻ അബ്സൊല്യൂട്ട് ന്യൂ വേൾഡ് ബട്ട് യു ഗെറ്റ് ബാക്ക് അഗൈൻ ടു ദിസ് വേൾഡ് ഗെറ്റ് ബാക്ക് ടു റിയാലിറ്റി ഐ എം കംപ്ലീറ്റ്ലി ഇൻ എ ട്രാൻസ് റൈറ്റ് നൗ ടുമോറോ വി ഗോണ്ടു ഹാവ് അനദർ വേൾഡ് കമ്മിങ് അപ്പ് അനദർ ഷോ ആൻഡ് എ ഫ്യൂ മോർ ഷോസ് ലേറ്റർ ഇൻ ദ ഫ്യൂ ഡേയ്സ് ahead. So get back to reality and soak in all that you have heard. Just soak it in and see you tomorrow. Bye-bye. Thank you. Thank you. Thank you so much.